പോയതാണ്. പക്ഷെ ഇറങ്ങി വന്നപ്പോ ഇത്ര ആയിപ്പോയി. അപ്പൊ ഇന്ന് ഞങ്ങള് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന എവിടാണെന്ന് അറിയാവോ? മാത്തൂർ തൊട്ടിപ്പാലം കാണാനായിട്ട്. അത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ്. ഇവിടെ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയാണ്. ഇവിടെ നിന്നെന്ന് പറയുമ്പോൾ നമ്മളുടെ തിരുവനന്തപുരത്ത് നിന്ന്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയിട്ട് ഒരു വാട്ടർഫോൾസ് ഉണ്ട്, തൃപ്പരപ്പ് വാട്ടർഫോൾസ്. അപ്പം അതും കൂടി കാണാന്ന് കരുതിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അവിടെ എത്രത്തോളം ഒക്കെ കാണാനുണ്ടെന്നുള്ള കാര്യം നമുക്കും അറിയത്തില്ല. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോയിട്ട് നോക്കാം അവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ അങ്ങനെ ഹൈവേ അറിയിരിക്കണം. ഇതാണ് കന്യാകുമാരി ഹൈവേ. നമ്മുടെ ബോർഡർ കഴിയും അല്ലെ? തമിഴ്നാടാണെങ്കിലും ബോർഡറിലാണ്, ട്രിവാൻഡ്രം കന്യാകുമാരി ബോർഡറിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, ഇത് പണ്ട് കോളേജ് ഇവിടെയാണ് കേട്ടോ. NSS കോളേജിലാണ് ഞാൻ പഠിച്ചത്. പക്ഷെ അന്ന് ഇതുപോലെയല്ല റോഡ്. അന്ന് കുറച്ച് താഴ്ന്നാണ് റോഡ് കിടന്നത്. ഇവിടെ നിന്ന് വലത് വശത്തേക്ക് പോകണം. കുറച്ചുള്ളിലേക്ക് പോകുമ്പോഴായിരുന്നു കോളേജ്. ഇതാണ് സൽമാന്റെ കോളേജ് കേട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്ന SCT കോളേജ്. ഇതാണ് നമ്മുടെ പാപ്പനോട് KSRTC ഡിപ്പോ. ഇനിയിപ്പോ സൽമാന്റെ കോളേജ് എന്ന് പറയാൻ പറ്റില്ല, കാരണം സൽമാന്റെ പ്രൊജക്ട് തീർന്നല്ലേ സൽമാൻ? പ്രസന്റ് ചെയ്താൽ മതി. അതുകൊണ്ട് ഇനി ഇത് ഫാസ്റ്റായി മാറും. ആ വീടൊക്കെ നോക്കിയേ. ഇതൊന്നും അല്ല, അവിടെ പണ്ട് അവിടെ ഏറ്റെടുത്ത ഭാഗമായിരുന്നു. മുറ്റത്തേക്ക് ഇറങ്ങുമല്ലേ? ഇത് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഉണ്ട്. അവിടെയൊക്കെ വീട് ചെത്തിയാണ് അവരെടുത്തത്. പാലം ചവിട്ടിയാണ് മോളിൽ വീടൊക്കെ ചെത്തി എടുത്തിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഈ വീടൊക്കെ ഇടിച്ച് എന്ത് ചെയ്യില്ലേ? നമ്മള് UK എത്തിയിരിക്കുകയാണ്. UK ഇവിടെ യുണൈറ്റഡ് കിങ്ഡം അല്ല, ഉദയകുളങ്ങര. ശരി. തമിഴ്നാട് ബസ്സൊക്കെ വന്നു തുടങ്ങി. തമിഴ്നാട് ബസ് ഇനി അങ്ങോട്ട് മത്സരമാണ്. KSRTCയും നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റിന് വണ്ടിയും SCTC. ഇതിന്റെ മരമുണ്ട് ഇവിടെ. നമ്മുടെ ആൽമരം ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. എനിക്കൊന്ന് തമിഴ്നാട്ടിൽ കുറച്ച് കൂടുതലായിട്ട് വരും തോന്നുന്നു. ആകാശം കണ്ടോ? നല്ല മേഘങ്ങൾ ഇങ്ങനെ കറുത്ത് കിടക്കണം. തേങ്ങാപ്പട്ടം ലെഫ്റ്റിലേക്ക് തിരിയണം. പോയാല് അല്ല കന്യാകുമാരി. നമ്മളീ കാണുന്ന ആ പാലത്തിന്റെ പില്ലർ കണ്ടോ? 28 പില്ലറാണ് ഈ പാലത്തെ ഇതുപോലെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ഈ കാണുന്ന പാലത്തിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ കണ്ടില്ലേ, നല്ല പൊക്കമുണ്ട്. ഈ സൈഡിലൂടെ ഇങ്ങനെ പടി കൊടുത്തിട്ടുണ്ട്. അതുവഴി വേണം നമ്മൾ കയറി മുകളിലെത്താൻ. പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് വേറൊരു സ്പൈറലായിട്ടുള്ള സ്റ്റെപ്സ് വേറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാലത്തിന്റെ അങ്ങേ സൈഡിലാണ്. അപ്പൊ നമുക്കിനിയിപ്പോ അങ്ങോട്ട് കയറി നോക്കാം. പാലാഴി ആറിന്റെ കുറുകെയുള്ള ഈ പാലത്തിന് 115 അടി പൊക്കമാണ് ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ കുറേ സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി വേണം നമ്മൾ മുകളിലെത്താനുള്ളത്. ഇവിടെ എന്തോ തമിഴിൽ എഴുതിയിരിക്കാണ്, എനിക്ക് പുരിയാത്. ശരിക്ക് രണ്ടുപേർക്ക് മാത്രം നടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ പാലം. നോക്കിയേ, രണ്ട് സൈഡില് നല്ല താഴ്ചയാണ്. ഇങ്ങനെ ഒരു കനാല് പോലെ ഉണ്ട് കേട്ടോ. ഇതിലാണ് വെള്ളം പോണത്.
പിടിച്ച് നിൽക്കുന്നത്. ഇതാ നോക്കി, ആ മലയുടെ ഭാഗത്ത് നിന്ന് കാർമേഘം വരുന്നത് നോക്കി. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കാർമേഘമാണ്. ഞങ്ങൾ നിന്നപ്പോ ഒരു സൈക്കിൾ വരുന്നുണ്ട്, പോവാൻ കുറച്ച് ബുദ്ധിമുട്ട് വരില്ല. ബാലൻസ് ഇല്ലാത്തവർക്ക് സൈക്കിൾ ഓട്ടി പഠിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു പൊക്കം ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ തെങ്ങുകളുടെ ഹൈറ്റ് കണ്ടോ, എന്ത് താഴ്ന്നാണ് ആ തെങ്ങുകളൊക്കെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ വെള്ളം കുറവുള്ള ഒരു സമയമാണ്, അധികം വെള്ളമൊന്നും ഇല്ല. കണ്ടോ, നിങ്ങൾക്ക് താഴെ കാണാമല്ലോ. ഇതാണ് ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ കാണുന്ന ഒരു കാഴ്ച. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ളത് ആ കാണുന്ന ടവർ വഴിയാണ്. അതിന് നല്ല തണുക്കുന്നെന്ന് തോന്നുന്നു. തണുപ്പടിച്ചത് മരക്കൊമ്പിൽ ഇങ്ങനെ വന്നിരിക്കുവാണ്. നിസാർക്കായും റിസ്വാനും മുന്നേ തന്നെ നടന്നുപോയി. ഞാനും സൽമാനും മാത്രമേ ഇവിടെ ഉള്ളൂ. ഞങ്ങളിവിടെ എല്ലാം നല്ല കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെയാണ് നടന്നുകൊണ്ട്. ശരിക്കും അവര് അങ്ങ് താഴെ എത്തിയെന്ന് തോന്നുന്നു. ഒരു കടയുണ്ട് കണ്ട, എല്ലാ സാധനവും കിട്ടുന്ന കട. നമ്മളെ നാരങ്ങ മിഠായി, തേൻ ഉണ്ട് ഇവിടെ. പൈനാപ്പിൾ, വേണ്ട അടുത്ത കട കണ്ട, ഇവര് പൈനാപ്പിൾ കട്ട് ചെയ്ത് വെക്കുന്ന നോക്കിയേ, ടൂറിസ്റ്റിന് ഉദ്ദേശിച്ച് ചെയ്യുന്നതാണ്. നാടൻ പൈനാപ്പിളോ ഇവിടെ തന്നെ ഉള്ളതാ? ഇതെങ്ങനെ വില? വലുതിന് 60. ആ പിച്ചാത്തി എനിക്ക് തരുമോ കട്ട് ചെയ്യാനായിട്ട്? കണ്ടപ്പോ നല്ല പൈനാപ്പിളേ, അപ്പൊ എന്തായാലും ഒരെണ്ണം വാങ്ങിക്കാന്ന് കരുതി. 60 രൂപയാണ് പറയുന്നത്. നമ്മളിവിടെ 60 രൂപ തന്നെയാണ്. അപ്പൊ ഇത് കുറയ്ക്കേണ്ടതാണ്. നമ്മുടെ ഇവിടെ കേരളത്തില് 60 രൂപയാണ്. അവര് പറയുന്ന രീതിയിൽ കട്ട് ചെയ്യണതാണ്. നിസാറിക്ക് മുന്നേ അങ്ങ് നടന്നുപോയി കേട്ടാ. എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി നിസാറിക്കയുടെ ഫാഷനിൽ കട്ട് ചെയ്യാൻ നിസാറിക്ക് തന്നെ വരണം. പക്ഷെ നിസാറിക്ക് അങ്ങ് മുന്നേ നടന്നുപോയി. നിസാറിക്കൊക്കെ കുറച്ച് വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടാ. അതുകൊണ്ടാണ് ഞാനൊക്കെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ നിസാറിക്ക് നല്ല സ്റ്റൈലായിട്ടൊക്കെ കട്ട് ചെയ്യും. അപ്പൊ അവര് ഞങ്ങളെ അന്വേഷിക്കായിരിക്കും. ഞങ്ങളിതേ ഇവിടെ വൈലാപ്പിള് വാങ്ങിച്ച് കട്ട് ചെയ്ത്. അതെ, ഇതിന്റെ കണ്ണിരുന്നാലേ കടർന്നു പോകും. അതുകൊണ്ട് പക്ഷെ ഇദ്ദേഹം പറഞ്ഞ ടെക്നിക്കുള്ളാം കേട്ടോ. ഇത്രേ ഉള്ളൂ. ആ മധുരമുണ്ട്. ഇതാ കഴിച്ചു വയ്ക്കേ, കഴിക്കണം എന്റെ ഒരു സന്തോഷത്തിന്. ഓ കാപ്പിയൊക്കെ കുടിച്ച്
സൂപ്പർ ജഗ, നല്ല വിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ പൈനാപ്പിൾ വാങ്ങി കട്ട് ചെയ്തു. ഇതിന് ഞങ്ങള് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കഴിക്കും. കണ്ടോ, അവര് പറഞ്ഞാൽ ഞാൻ ഒട്ടും കുറച്ചിട്ടില്ല. 60 രൂപ തന്നെ കൊടുത്തു. 1 കിലോ 58 രൂപ വില മാങ്ങ. അപ്പൊ ശരി എന്നാ, എപ്പോഴെങ്കിലും ഇതുപോലെ വരുമ്പോ നമുക്ക് ഞങ്ങള് പൈനാപ്പിൾ കണ്ട് പൈനാപ്പിൾ വാങ്ങി ഞാൻ കട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ നിസാറിക്ക വിളിക്കുന്നത് ഇത് എവിടെയാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ നിസാറിക്കയും റിസ്വാനും കൂടെ ആദ്യമേ അങ്ങ് നടന്നു പോയി കേട്ടോ. അങ്ങനെ ഇനി നമ്മള് താഴേക്ക് ഇറങ്ങാൻ പോവാണ്. കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. ഇങ്ങനെയുള്ള സ്റ്റെപ്പാണേ. അവര് ക്ഷമകെട്ട് നിൽക്കുകയാണ് കേട്ടോ, ഞങ്ങളെ കാണാത്തോണ്ട്. കണ്ടോ, ദൂരെ നിൽക്കുന്ന കണ്ടോ, അവിടെ കണ്ടോ. നമ്മൾ ഇറങ്ങി വരുമ്പോ ഇവിടെയും ഉണ്ട് ഒരു ചെറിയ കട. ഒരു അമ്മൂമ്മ നിൽക്കണേ. അമ്മൂമ്മ ഇവിടെ അടുത്തുള്ളതാ? വേണ്ട അമ്മ, പൈനാപ്പിള് മേലേന്ന് വാങ്ങിച്ച്. ഇത് നാടനാ അമ്മൂമ്മ? നല്ല എടുക്കുമ്പോ. അമ്മൂമ്മയുടെ വീട് എവിടെ? പക്കത്താ? അപ്പൊ അമ്മൂമ്മയുടെ പേരെന്തുവാ? കമലബായി. പോയിട്ട് വരേ. എന്നെ കാണാഞ്ഞിട്ടേ ഞങ്ങള് വന്നപ്പോഴേക്ക് നിസാറിക്ക വഴക്ക് പറഞ്ഞേട്ടാ. ഒരു വാക്ക് വിളിച്ചു പറഞ്ഞൂടെ എല്ലാവരും പാസ് ചെയ്ത് പോയി, ഞങ്ങളെ മാത്രം കണ്ടില്ലാന്ന്. നിസാറിക്ക അറിയണ്ട ഞങ്ങളവിടെ നിസാറിക്കാക്ക് വേണ്ടിയിട്ട് പൈനാപ്പിൾ വാങ്ങിച്ച് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണെന്ന്. ഇവർ രണ്ടുപേരും കൂടി നേരത്തെ ഇങ്ങ് നടന്നു വന്നു. കണ്ട കന്നാലിയെ കെട്ടിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതലുള്ള എനിക്ക് തോന്നുന്നു പൈനാപ്പിൾ ആണെന്ന് തോന്നുന്നേ. എങ്ങനെ പൈനാപ്പിളിന് വില? പൈനാപ്പിൾ ഒരു കൂറ് 100. ഒരു കൂറ് 100? അത്രയാ? അത്രയും. അങ്ങനെ വീണ്ടും 2 പൈനാപ്പിൾ വാങ്ങി. ഇത് കട്ട് ചെയ്യുന്നൊന്നുമില്ല, ഇതിന് വീട്ടിൽ പോയിട്ടേ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇത് കട്ട് ചെയ്യണ വീഡിയോ നിസാറിക്ക കാണിച്ചു തരും. ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴേക്ക് എങ്ങനെയാണ് പൈനാപ്പിൾ കട്ടിങ് എന്ന് ചോദിച്ചിരുന്നു. താഴെ നോക്കിയോണ്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ നിസാറിക്ക കാണിച്ചിരുന്നു കേട്ടോ. ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ കാണാനായിട്ട്. ഇനി നമ്മള് നേരെ പോകുന്നത് തൃപ്പരപ്പിലേക്കാണ്. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരു പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം അതിൽ നിന്ന് പോകുന്നോ നോക്കിയേ. അവിടെയുള്ള സമീപവാസികൾ കല്ലെടുത്ത് അതിലേക്ക് വെക്കാണ് വെള്ളം നിൽക്കാനായിട്ട്. കല്ല് വെച്ചാലും വെള്ളം ഒലിക്കേണ്ടത് ഒലിച്ച് തന്നെ പോകും. സ്ഥലം എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ കാറിന് 40 രൂപയാണ് അവർ വാങ്ങിയത്. ഇവിടെ കുറെ ഞാൻ ചോദിച്ചു പാർക്കിംഗ് ഏരിയ ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ പാർക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ ഇവിടെ ഒരു സ്ഥലം കണ്ടു. അപ്പൊ എളുപ്പത്തിന് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോകത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ആരെങ്കിലും ബാക്കിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്താൽ നമുക്ക് പണി കിട്ടും. വണ്ടി ഇവിടെ എത്തിയപ്പോഴേക്കും ദേ കാണുന്നുണ്ട്, കണ്ടോ? അവരാ ഓടയുടെ അവിടെ ഇറങ്ങി നിൽക്കുകയാണേ. നിറച്ച് പൈനാപ്പിള്, 2 ചക്ക,
എന്നിട്ട് അവർ ഒരു ചക്കതയെ ഇറുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കുപ്പിക്കകത്ത് കുറച്ച് മാങ്ങ ഉപ്പിലിട്ടത്. പിന്നെ ഇവിടെ കുറേ കടകൾ ഇതേ കണ്ടോ, ഇതുപോലെയുള്ള കടകളൊക്കെ ഉണ്ട്. എല്ലായിടത്തും പൈനാപ്പിൾ ഉണ്ട്. കണ്ടോ, ശരിക്ക് ഒരു ടൂറിസ്റ്റ് ഏരിയ വരുന്ന ആ എല്ലാ ഫീലും ഇവിടെ തന്നെ ഉണ്ട്. കാരണം സൈഡിലൊക്കെ ഇങ്ങനെ കടകൾ, മഴ കാരണം ഇവിടെ ടാർപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഇനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ അകത്തേക്ക് പോകണം. 125 രൂപ ക്യാമറയ്ക്കാണേ. ഇതേ നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ. വെള്ളച്ചാട്ടം കണ്ടോ, വാവ്, അടിപൊളി. ഒരുപാട് പേര് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നോക്കി, നമ്മള് ഇവിടെ സൽമാൻ അല്ലേ, ആ ഒരു പോലെ തോന്നുന്നുണ്ട്. ഇതാണ് വാട്ടർഫോൾസ് കണ്ടോ. ഒരുപാട് ആൾക്കാർ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. അത് ലേഡീസിന് പ്രത്യേക വഴിയുണ്ട് കേട്ടോ. അതിലേ വന്നിട്ട് അവിടെയാണ്. ഇത് ജെൻസിന്റെ ആണ്. ശരിക്കും ക്യാമറ നമുക്ക് അങ്ങനെ പിടിക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം വെള്ളം വന്ന് വീഴുവാണ്. ഇനി ഒരു നല്ല പോസ്റ്റിനുണ്ടോ താഴേക്ക് വെള്ളം വീഴുന്നത്. ഒരുപാട് പേര് അതിന് താഴെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളാരും കുളിക്കത്തൊന്നുമില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ട് ആസ്വദിച്ച് പോവുക, അത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു വെള്ളം വീഴുന്ന സൗണ്ടിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കണ്ടോ, പോസ്റ്റിലാണ് വെള്ളം വീഴുന്നത്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കും ഇതിന്റെ സൈഡിലുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കൊണ്ട് നമ്മൾ തിരിച്ചു പോവാന്ന് കരുതി. അപ്പൊ തിരിച്ചു പോവാൻ നിസാർക്ക പറഞ്ഞ് നമ്മൾ വന്ന വഴി പോകണ്ട, കാട്ടാക്കട റൂട്ട് വഴി പോവാന്ന്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ദേ നല്ല ഒരു കാഴ്ച. ഈ കള്ളിമുൾ ചെടി കണ്ടോ സമി? കള്ളിമുള്ള് ആ മലനിരക്ക് ഉണ്ടോ, സിക്സാഗ് പോലെ കണ്ടോ. ആ കാർമേഘം ആ മലനിരക്കിനെ മൂടിയാണ് പോകുന്നത്. നമ്മളിപ്പോ വന്നതെന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ഇത് നമ്മൾ ഇതിനായിട്ട് വന്നതല്ല കേട്ടോ, ഇങ്ങനെ പോകുന്ന വഴിയിൽ കണ്ടപ്പോ ഇറങ്ങിയതാണ്. നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിന് പോയില്ലേ, അവിടെ നമ്മൾ പൈസ കൊടുത്തിട്ടൊക്കെയാണ് വെള്ളച്ചാട്ടത്തിന് പോയത്. ക്യാമറയ്ക്ക് എത്ര നമുക്ക് എടുത്തത്? 125. പിന്നെ നമുക്ക് 4 പേർക്കും കൂടി 20, അങ്ങനെ 145 രൂപ കൊടുത്തു. പക്ഷെ എനിക്ക് അവിടെ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇതുപോലെയുള്ള എന്ത് പറയാൻ, ഇവിടുന്ന് അധികം ആളൊന്നുമില്ല. വെള്ളത്തിനാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. നോക്കിയാൽ ആറ് നല്ല രസമുണ്ട്. അപ്പൊ എനിക്ക് ശരിക്ക് എനിക്ക് ഇതുപോലത്തെ സ്ഥലമാണ് ഇഷ്ടം കേട്ടാ. നല്ല രസമുണ്ട്. നോക്കിയേ, ഇങ്ങനെ എന്ത് പറയാൻ, ശരിക്കും നമ്മൾ പ്രകൃതിയെ തൊട്ട് നിൽക്കുന്ന ആ ഒരു ഫീലിംഗ് ഇങ്ങനൊക്കെ വരുമ്പോഴാണ് കിട്ടുന്നത്. ഒരു ക്രൗഡോ ഒന്നുമില്ല, ഒരു നാച്ചുറൽ. ഇവിടെ ശരിക്കും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മതി വരത്തില്ല. ഇവിടെ അടുത്തതേ ഒരു വീടൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ നിസാർക്കടുത്ത് ഞാൻ വീട്ടുകാർക്കൊക്കെ എന്ത് രസമുണ്ടല്ലേ. ഒന്ന് ഇങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങണമെന്ന് തോന്നി ഞാൻ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയാ മതി. മെയിൻ റോഡാണ് ആ കാണുന്നത്. ശരിക്കും ഇവിടെ വന്നിരുന്നാലുണ്ടല്ലോ നമുക്ക് വീട്ടിലോട്ട് പോകാനേ തോന്നത്തില്ല. ഇങ്ങനെ വെള്ളത്തിലിതേ നമ്മളെ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു
ആ വീട്ടുകാർക്ക് എന്ത് രസമുണ്ടല്ലേ. അവർക്ക് ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് രസമായിട്ട് തോന്നുന്നത്. ആ ഇത് റോഡ് സൈഡിൽ തന്നെയാണല്ലോ. സിറ്റി ലൈഫ്. നമ്മുടെ സുൽത്താൻ ഇല്ലാത്തത് വലിയ കഷ്ടമായി പോയി കേട്ടോ. പാവ സുൽത്താൻ ഉണ്ടായിരുന്നെങ്കിൽ സൽമാൻ എടുക്കും നല്ല ഫോട്ടോസൊക്കെ. എന്നാലും നമ്മുടെ സുൽത്താൻ ഉണ്ടായിരുന്നെങ്കിലേ കുറച്ചുകൂടിയൊക്കെ ഒരു രസം ഉണ്ടായിരുന്നേ. സുൽത്താൻ വേറൊരു ആംഗിളാണ്. മൂന്ന് പേരും 3 രീതിയിൽ മിടുക്കന്മാരാണ് കേട്ടോ. നല്ല കാറ്റ് കേട്ടോ. ചെറിയ ബാക്കിലാരും നിൽക്കുന്നൊക്കെ കയറിന് നല്ല നീളമുണ്ട് കേട്ടോ. അവിടെ രണ്ട് വീടാണെന്ന് തോന്നുന്നു. ഒരു റിസോർട്ട് പോലെയൊക്കെ തോന്നുന്നു. ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഇതിലേ പറഞ്ഞുതരാം. ഇതാണോ കണ്ടോ? ഞാൻ പറഞ്ഞ കറക്റ്റ് ആണ്. അതാണ് അത് റിസോർട്ടാണ്. ഇതാണ് ആകാശത്തിലെ മേഘങ്ങൾ മാറിപ്പോകുന്ന ഒരു കാഴ്ച. നിങ്ങളെ ക്ലിയറാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ശരിക്കും കുട്ടികളുടെ അവധിക്കാലത്തൊക്കെ വരാൻ പറ്റിയൊരു യാത്രയാണ് കേട്ടോ ഇതൊരു ബഡ്ജറ്റ് യാത്രയാണ്. ഒരേ റൂട്ടിൽ തന്നെയാണ് ഈ 3 സ്ഥലങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒറ്റ ദിവസം കൊണ്ട് സന്ദർശിക്കാവുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ഞായറാഴ്ചയാണെങ്കിൽ ഞായറാഴ്ചയും നമുക്കിവിടെ വന്ന് ആസ്വദിക്കാം. ശരിക്കും ഞങ്ങൾ രാവിലെ പുറപ്പെട്ടിട്ട് ഉച്ചയായപ്പോഴേക്ക് ഇത് 3 കണ്ടു കഴിഞ്ഞു കേട്ടോ. ആ ടെമ്പോയിൽ ഒരു ആനയെ കണ്ടോ? ഇത് ഒറിജിനൽ അല്ല കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചു വന്ന യാത്രയും അപ്രതീക്ഷിതമായി കണ്ട സ്ഥലവും നോക്കിക്കഴിഞ്ഞാലേ അപ്രതീക്ഷിതമായി കണ്ട സ്ഥലം നല്ല രസമുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ നമ്മളുടെ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു എപ്പിസോഡുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാനും വെള്ളത്തിലേക്ക് കാലിട്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഒരേ ഒരു പേടിയുള്ളത് വല്ല മുതലയോ അങ്ങനെ എങ്ങാനും വന്ന് നമ്മുടെ കാല് കടിച്ചെടുത്തോണ്ട് പോകുമോ എന്നൊക്കെ ഉള്ളൊരു ഉൾഭയമുണ്ട്. ശരിക്കും നമ്മുടെ തിരുവനന്തപുരത്തിനടുത്ത് ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാനും ഇപ്പോഴും തന്നെയാണ് അറിയുന്നത്. ഇനിയും ഉണ്ട് കേട്ടോ, നമ്മളറിയാത്ത നമ്മൾ കേൾക്കാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ചുറ്റും തന്നെ ഉണ്ട്. എന്തായാലും ഇൻഷാല്ലാ അത് തേടി തന്നെ ആവട്ടെ നമ്മളുടെ ഇനി അടുത്തുള്ള യാത്രകളും. ദേ ആ കാണുന്നത് കണ്ടോ, അതാണ് ചിറ്റിപ്പാറ. അതിന്റെ മുകളിൽ നോക്കിയ ആൾക്കാർ നിൽക്കുന്നത് സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓൾറെഡി ഞങ്ങൾ ഈ ചിറ്റിപ്പാറ പിടിച്ചതാണ്. പക്ഷെ അതൊരു റിസർവ്ഡ് ഫോറസ്റ്റ് ആണ്. അതായത് ഇപ്പം ആൾക്കാർ കയറുന്നുണ്ട്, പക്ഷെ അത് ഡിക്ലെയർ ചെയ്ത ഒരു ടൂറിസ്റ്റ് ഏരിയ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് പബ്ലിക്കിന് കാണിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളത് ഷൂട്ട് ചെയ്തത് ഞങ്ങൾ ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്.